ഹായ്, ഇതൊരു ബീഫ് കറി റെസിപ്പിയാണ്. ഒരു 1.5 കിലോ ബീഫോളം വരുന്നതാണ്. എന്നിട്ട് ഒരു കുക്കർ എടുക്കുക. കുക്കറിലോട്ട് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കുക. ഒരു 250 ചുവന്നുള്ളിയും 10 പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടിയും, 1/2 സ്പൂൺ ഗരം മസാലപ്പൊടിയും, അല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായി തിരുമിയെടുക്കുക. തിരുമിയതിന് ശേഷം അതിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്കിത് വേവിക്കാൻ വയ്ക്കാം. ഒരു 5 വിസിലോളം വേണ്ടി വന്ന് ഇത് വെന്ത് കിട്ടാനായിട്ട്. വേറൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കുക. അതിലോട്ട് 2 സ്പൂൺ മുളക് പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നന്നായി ചൂടാക്കി എടുക്കുക. ചൂടായതിനു ശേഷം അത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാർ എടുത്ത് അതിലോട്ട് ഈ പൊടിക്കൂട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ അല്പം വെള്ളവും ചേർത്ത് അരച്ചെടുക്കണം. അരച്ചതിന് ശേഷം വേറൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കുക. ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് നല്ല രീതിയിൽ നമുക്കത് മൂപ്പിച്ചെടുക്കാം. അതൊരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും അതിലോട്ട് ഒരു 4 വലിയ സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് നല്ലതായിട്ട് വഴറ്റിയെടുക്കുക. വഴണ്ടി വരുന്നതിന് അതിലോട്ട് അല്പം ഉപ്പും ചേർത്ത് അല്പം കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇളക്കിയതിന് ശേഷം അത് വഴണ്ട് വരുമ്പോൾ അതിലോട്ട് നമ്മുടെ വേവിച്ച് വെച്ച നമ്മുടെ ബീഫും കൂടെ ഇട്ട് നല്ല രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കണം. വേവിച്ച് തിളച്ച് വരുമ്പോൾ അതിലോട്ട് നമ്മുടെ അരപ്പും കൂടെ ഇട്ട് ഇളക്കിയെടുക്കുക. അരപ്പും ബീഫും കൂടി ഇട്ട് നല്ല രീതിയിൽ തിളച്ച് വരണം. തിളച്ച് വരുന്നതിനകത്തോട്ട് നമുക്ക് 1 സ്പൂൺ കുരുമുളക് പൊടിയും, 1 സ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും, 1 സ്പൂൺ മസാലപ്പൊടിയും കൂടെ ചേർത്ത് ചെറുതീയിൽ ഒരു 10-20 മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ അല്പം ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ല രീതിയിൽ നമുക്കത് വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷം ഒരു 20 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്നു നോക്കുമ്പോൾ നമ്മുടെ ബീഫ് കറി റെഡി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും തരണേ. ഓക്കെ, ബൈ.